ഇന്ന് ലോക നാളികേര ദിനം സെപ്റ്റംബർ 2. നാളികേര കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ വർഷവും സെപ്റ്റംബർ 2 ലോക നാളികേര ദിനമായി ആഘോഷിച്ചു വരുന്നു. പ്രകൃതിയിലെ ഏറ്റവും വൈവിധ്യമാർന്ന ഫലവർഗങ്ങളിലൊന്നാണ് നാളികേരം. സാമ്പത്തിക നേട്ടങ്ങൾക്കൊപ്പം അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും പ്രശസ്തമാണ്. തെങ്ങ് കൃഷിയിലെ ചില നാട്ടറിവുകളാണ് പറയാൻ പോകുന്നത്. വിത്ത് തേങ്ങ ശേഖരിക്കുമ്പോൾ അടിവശം ഉരുണ്ട തേങ്ങ നോക്കിയെടുക്കുന്നത് വളരെ നന്നായിരിക്കും. വർഷം തോറും 100 നാളികേരത്തിൽ കൂടുതൽ ഉൽപ്പാദനമുള്ളതും 10 മുതൽ 30 വർഷത്തിനിടയിൽ പ്രായമുള്ളതുമായ തെങ്ങിൽ നിന്ന് വേണം വിത്ത് തേങ്ങ ശേഖരിക്കുവാൻ. വിത്ത് തേങ്ങ നന്നായി നനച്ച ശേഷം പാകിയാൽ മുള വേഗം വരുമെന്നും പറയപ്പെടുന്നു. വിത്ത് തേങ്ങയുടെ കണ്ണുഭാഗത്തെ ചകിരി ഭാഗികമായി ചെത്തിക്കളഞ്ഞ് പാകിയാൽ വേഗത്തിൽ മുളയ്ക്കുകയും കരുത്തുറ്റ തൈകൾ ലഭിക്കുകയും ചെയ്യും. തെങ്ങിൻ തൈ വയ്ക്കുന്ന അവസരത്തിൽ കുഴിയിൽ ഒരു കൂവക്കിഴങ്ങ് കൂടി നടുകാം. തോട്ടത്തിൽ ഇടവിളയായും കൂവക്കൃഷി അനുയോജ്യമാണ്. വേര് തിന്നുന്ന പുഴുക്കളുടെ ശല്യം മാറാൻ ഇത് ഉപകരിക്കും. ചിതലുകളെ ഓടിക്കാൻ തെങ്ങിൻ തൈകൾ നടുന്ന കുഴിയിൽ ഉലുവ കൂടി ചതച്ചിടുന്നത് നല്ലതാണ്. അതിനോടൊപ്പം തന്നെ തെങ്ങിൻ തോപ്പുകളിൽ മഞ്ഞൾ നട്ട് വളർത്തിയാൽ തെങ്ങിന് കീടബാധ നന്നേ കുറവായിരിക്കും. പഴകിയ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്താൽ തെങ്ങുകളിൽ നന്നായി കായപിടുത്തവും ഉണ്ടാവും. ഗോമൂത്രം 10 ഇരട്ടി വെള്ളത്തിൽ ലയിപ്പിച്ച് തെങ്ങിൻ തടത്തിലൊഴിച്ചാൽ മച്ചിങ്ങ പൊഴിച്ചിൽ കുറയുമെന്നും കർഷകർ പറയുന്നു. മഞ്ഞൾ വേവിച്ച് അവയുടെ വെള്ളം തെങ്ങിൻ തടത്തിലൊഴിക്കുന്നത് കീടശല്യം കുറയ്ക്കുവാനും ഉപകരിക്കും. മണ്ടരി നിയന്ത്രണത്തിന് വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതം എന്നിവയും ഉപയോഗിക്കാവുന്നതാണ്. കുളങ്ങളുടെ അടിയിലെ ചേറ് വേനലിൽ കോരിയെടുത്ത് ഉണക്കിയെടുത്ത് തെങ്ങിൻ തടങ്ങളിലിട്ടാൽ ഇവ തെങ്ങിന് നല്ല വളമായി ഉപയോഗിക്കാം. വർഷകാലത്ത് മഴയിൽപ്പെട്ട് ചീഞ്ഞു പോകുന്ന വൈക്കോൽ തെങ്ങിന് ചുറ്റും 1.5 മീറ്റർ വൃത്താകൃതിയിലിട്ടാൽ തെങ്ങ് നല്ലതുപോലെ കായ്ക്കുമെന്നും കർഷകർ പറയാറുണ്ട്. ഇത് വർഷം തോറും ആവർത്തിക്കുകയും വേണം. ഇതുമൂലം തെങ്ങുകൾക്ക് വേനൽ വരൾച്ചയും ബാധിക്കുകയില്ല. വർഷത്തിൽ 1-ഓ 2-ഓ പ്രാവശ്യം തെങ്ങിൻ തോപ്പിൽ പുകയിടയിൽ നടത്തുന്നതും നല്ലതാണ്. മണ്ടരി ശല്യം കുറയ്ക്കുവാനും പുകയ്ക്കൽ നല്ലതാണ്. വേനൽക്കാലങ്ങളിൽ ചപ്പുചവറുകൾ, ഓലകൾ എന്നിവ ഇട്ട് തെങ്ങിൻ തടത്തിൽ പുതയിടണം. ഇത് ഉണക്കിനെ തടയാനും മണ്ണിൽ ഈർപ്പം നിലനിർത്തുവാനും ഉത്തമമാണ്. തെങ്ങിൻ തോപ്പ് ശുചിയായി സൂക്ഷിക്കുന്നത് പലവിധ രോഗങ്ങളെ തടഞ്ഞു നിർത്തുവാനും ഉപകരിക്കും. അതിനാൽ തെങ്ങിൻ തോപ്പുകളിൽ കഴിവതും ഇടവിള കൃഷി കൂടി നടത്തുക. കൂടുതൽ ആദായം ലഭിക്കുവാനും ഇത് ഉപകരിക്കും. മഞ്ഞൾ, കൂവ, കച്ചോലം, കസ്തൂരി മഞ്ഞൾ തുടങ്ങിയവ ഇടവിളയായി കൃഷി ചെയ്താൽ മണ്ണിന് പുഷ്ടി വർദ്ധിക്കുകയും കീടബാധ കുറയ്ക്കുവാനും സഹായിക്കും. തെങ്ങിൻ തോപ്പിൽ മരച്ചീനി കൃഷി ചെയ്യുന്ന അവസരത്തിൽ മരച്ചീനിക്കൊപ്പം മഞ്ഞൾ, ചെത്തിക്കൊടുവേലി, കൂവ എന്നിവ കൂടി നട്ടാൽ എലിശല്യം കുറയും. ഇതൊക്കെ തെങ്ങ് കൃഷിയിൽ കർഷകർ ഉപയോഗിക്കുന്ന ചില പൊടിക്കൈകളാണ്. തെങ്ങുകൾ നമുക്ക് നല്ല ആദായം നൽകുന്നതിനൊപ്പം മികച്ച ആരോഗ്യവും നൽകും. മലയാളിയുടെ കൽപ്പവൃക്ഷമായ തെങ്ങിൽ നിന്ന് ലഭിക്കുന്ന ഇളനീർ മികച്ച ഒരു എനർജി ഡ്രിങ്ക് എന്നാണ് അറിയപ്പെടുന്നത്. പ്രകൃതിദത്തമായ ഈ ശീതളപാനീയം ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. പൊട്ടാസ്യം, മാഗ്നീസ്, വിറ്റാമിൻ സി, കാൽസ്യം, ഫൈബറുകൾ എന്നിവയാൽ സമ്പന്നമാണ് ഇളനീർ. ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ തണുപ്പിക്കുവാൻ ഇളനീരിന് കഴിയുകയും ചെയ്യും. നിർജ്ജലീകരണം ഒഴിവാക്കാൻ ഏറ്റവും മികച്ച പാനീയമാണ് ഇളനീർ. കുറഞ്ഞ കലോറിയും സ്വാഭാവികമായ എൻസൈമുകളും ധാതുക്കളും ചേർന്ന ഈ പാനീയത്തിന് ദഹന വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാനുള്ള ഗുണവുമുണ്ട്. 100 മില്ലിമീറ്റർ ഇളനീരിൽ ഏതാണ്ട് 5% പഞ്ചസാരയുമുണ്ട്. ഗ്ലൂക്കോസും ഫ്രക്ടോസും ഏതാണ്ട് തുല്യ അളവിലാണ് ഇളനീരിലുള്ളത്. മാത്രമല്ല ഇളനീരിൽ കൊളസ്ട്രോൾ ഒട്ടുമില്ല. തീർത്തും ഫാറ്റ് ഫ്രീ ആണ് ഇളനീർ. അമിത വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മികച്ച ഒരു പാനീയം കൂടിയാണ് ഇത്. ഭക്ഷണത്തിന് മുൻപ് 1 ഗ്ലാസ് ഇളനീർ കുടിക്കുന്നത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതിനെ തടയുകയും ചെയ്യും. ഊർജം നൽകാൻ പ്രത്യേക കഴിവുള്ള ഇളനീർ ദിവസവും കുടിക്കുന്നത് നല്ലതാണെന്നും ന്യൂട്രീഷനിസ്റ്റുകൾ വരെ പറയുന്നുണ്ട്. കായികാധ്വാനമുള്ള ജോലികൾ, വർക്കൗട്ടുകൾ എന്നിവയ്ക്ക് ശേഷം കുടിക്കാൻ ഏറ്റവും ഉത്തമമായ പാനീയമാണ് ഇളനീർ. ദഹനസഹായിയായും ഇത് പ്രവർത്തിക്കുന്നു. കിടക്കുന്നതിന് മുൻപ് ഇളനീർ കുടിക്കുന്നത് ശരീരത്തിലെ വിഷാംശങ്ങൾ പുറന്തള്ളുവാനും സഹായിക്കും. അതിരാവിലെ വെറും വയറ്റിൽ ഇളനീർ കുടിക്കുന്നതും ഏറെ ഗുണകരമാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ഇത് സഹായിക്കും. ഒപ്പം രക്തസമ്മർദ്ദത്തിൻ്റെ അളവ് കുറയ്ക്കുവാനും ഇളനീർ സഹായിക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇളനീർ കുടിക്കുന്നത് ചർമ്മത്തിനും ഏറെ നല്ലതാണ്.